ఏటాలాగే ఈసారి శబరిమలలో మకర జ్యోతి దర్శనమిచ్చింది. అయ్యప్ప నామస్మరణ నడుమ పొన్నాంబళం మేడు కొండల్లో 3 సార్లు జ్యోతి కనిపించింది. ఆ వెంటనే దేవస్థానం పాలక మండలి ఆనవాయితీగా బాణసంచా కాల్చింది. అంతకుముందు సంప్రదాయం ప్రకారం శబరిమల సన్నిధానానికి అయ్యప్ప ఆభరణాలు తరలించారు. అయ్యప్ప శరణు ఘోషతో శబరిగిరులు మార్మోగాయి. పంబ తీరం నుంచి సన్నిధానం వరకు ఇసుకేస్తే రాలనంత జనం కనిపిస్తున్నారు. നിബിഡമായ ഈ കാനനപാതകൾ ഇനി ഏതാനും മണിക്കൂറുകൾ ഒരു കുത്തൊഴുക്കാണ്. ഇതുവരെ ഒഴുകി പമ്പയുടെ തടത്തിലേക്ക് എത്തി തങ്ങളുടെ നാടുകളിലേക്ക് ഒരു വർഷത്തെ മുഴുവൻ വ്രതാനുഷ്ഠാനങ്ങളുടെ ആചാരങ്ങളുടെ പൂർത്തീകരണത്തിനായി എത്തിച്ചേരും. അവർ മടങ്ങുകയാണ്. തങ്ങൾ നേടിയ പുണ്യങ്ങളുമായി തങ്ങൾ ഒരു തെല്ലിട പോലും വീഴ്ച വരുത്താതെ ദേവസ്വം ബോർഡ് അധികാരികളും ഇവിടുത്തെ പൂജ ക്രമീകരണങ്ങൾ നടത്തുന്ന തിരുമേനിമാരും എല്ലാം ചേർന്നുകൊണ്ട് വളരെ കൃത്യമായ 60ഓളം ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. సంతోషంతో నిండినటువంటి మహిళ ఎంత సంతోషంతో నిండినటువంటి మహిళ మరి అందరూ కూడా అక్కడ